ആ സ്വഭാവം നിങ്ങളിൽ ഉണ്ടായാൽ ഒരിക്കലും ആ കുടുംബ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവില്ല. ഏത് സ്വഭാവമാണ് ഭാര്യക്കോ ഭർത്താവിനോ ആ സ്വഭാവം ഉണ്ടായാൽ മതി. ഏത് സ്വഭാവമാണ് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരിക്കലും പ്രിയപ്പെട്ട ഭർത്താവിന്റെ മുമ്പിൽ ഒരിക്കലും നീ കിടപ്പറ പങ്കിടുന്നത് തടയാൻ പാടില്ല. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ജോലി കഴിഞ്ഞ് വരികയാണ് ഭർത്താവ് വീട്ടിലേക്ക്, ജോലി കഴിഞ്ഞ് വരികയാണ് ഭർത്താവ് നിങ്ങളെ ബെഡ്റൂമിലേക്ക് ക്ഷണിച്ചു, ഇപ്പൊ വരാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അടുക്കളയിൽ ജോലി ഇങ്ങനെ എടുക്കും, അതല്ലെങ്കിൽ ഈ ചോറങ്ങട്ട് വേവട്ടെ, അതല്ലെങ്കിൽ ഈ ജോലി അങ്ങട്ട് കഴിയട്ടെ. ഒരിക്കലും നിങ്ങളെ പിന്തരുത്, ഒരിക്കലും പിന്തരുത്. വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്, വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അല്ലാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരിക്കലും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ലൈംഗിക ബന്ധത്തിന് നീ തടസ്സമാവരുത്, കിടപ്പറ ബന്ധത്തിന്റെ നീ തടസ്സമാവരുത്. നീ തടഞ്ഞു നിന്നാൽ മലക്കുകൾ നിങ്ങളെ ശപിച്ചുകൊണ്ടേയിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമുക്കൊരു സംശയം ഉസ്താദേ, നമുക്ക് അങ്ങനെ ബന്ധപ്പെടാൻ പറ്റാത്ത സമയത്ത് അങ്ങനെ ഭർത്താവ് നമ്മളെ ക്ഷണിച്ചാലോ? അപ്പൊ നമ്മൾ പോകേണ്ട ആവശ്യമില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അതല്ലാത്ത സമയത്ത് പ്രിയപ്പെട്ട ഭർത്താവിനോട് ഒരു നിമിഷം നിങ്ങൾ പിണങ്ങി നിന്നാൽ, കിടപ്പറ പങ്കിടുന്നതിൽ ഒന്ന് നിങ്ങൾ പിന്നോട്ട് നിന്നാൽ അല്ലാഹു നിങ്ങളിൽ നിന്ന് പിന്നോട്ട് നിൽക്കും എന്നുള്ളത് നമ്മൾ മറന്നുപോകരുത്. അല്ലാഹുവേ ഞങ്ങൾ അനുഗ്രഹിക്കണേ. അല്ലാ കാരണം ഭർത്താവിന്റെ വികാരം ശമിപ്പിക്കാൻ അല്ലാഹു നൽകിയത് ഈ പ്രിയപ്പെട്ട പെണ്ണെ നിങ്ങളെയാണ്. ഭർത്താവിന്റെ വികാരത്തെ ശമിപ്പിക്കാൻ അല്ലാഹു ആ ഭർത്താവിലേക്ക് ചേർത്തി പിടിച്ചത് നിങ്ങളാണ്. പിന്നെ നിങ്ങൾ അത് വിലങ്ങാൻ പാടില്ല, ഒരിക്കലും ഒരിക്കലും നിങ്ങൾ അത് വിലങ്ങാൻ പാടില്ല, ഒരിക്കലും വിലങ്ങാൻ പാടില്ല. അപകടമാണ്. അല്ലാഹുവിന്റെ റസൂൽ അത്രത്തോളം ഗൗരവം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നേരെ തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഭാര്യയുമായിട്ടൊരു ബന്ധവുമില്ലാത്ത ചില ഭർത്താക്കന്മാരെ, ഭാര്യയുമായിട്ടൊരു ബന്ധവുമില്ലാത്ത ഭാര്യയെ വേലക്കാരിയെ പോലെ കാണുന്നവരെ, ഭക്ഷണം പാചകം ചെയ്യാനും വസ്ത്രം അലക്കാനും മക്കളെ നോക്കാനും മാത്രം കാണുന്ന ചില ആളുകൾ അങ്ങനെയാവാ പാടില്ല. ആ ഭാര്യയുമായിട്ട് കിടന്നിറങ്ങുന്ന സമയത്തെല്ലാം ആ ഭാര്യയുടെ കൂടെ കിടന്നിറങ്ങണം മോനെ. ആ ഭാര്യക്ക് കൂടെ കണ്ട സുഖ സൗഭാഗ്യങ്ങൾ നിന്നിലാണ് പ്രിയപ്പെട്ടവൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്, നിന്നിലാണ് പ്രിയപ്പെട്ടവളുടെ പ്രതീക്ഷ. അവളുടെ വികാരം ശമിപ്പിക്കാൻ അല്ലാഹു ഏൽപ്പിച്ചത് നിന്നെയാണ്, അത് നീ അവൾക്കും തടയാൻ പാടില്ല. ലാ തംനഉ നഫ്സഹ അൻഹു ഖദറ ഇസ്തിതാഅതഹ. ഭർത്താവ് വിളിച്ചാൽ ഭാര്യയും വിലങ്ങരുത്, ഭാര്യ വിളിച്ചാൽ ഭർത്താവ് വിലങ്ങിന്റെ നിൽക്കരുത്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഭർത്താവ് ബെഡ്റൂമിലേക്ക് കിടപ്പറയിലേക്ക് ഭാര്യയെ വിളിക്കുമ്പോൾ ചില ഭാര്യമാരുണ്ട് കുറച്ച് സമയം കഴിയട്ടെ എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത് കടുത്ത ഹറാമാണ് മോളെ, കടുത്ത ഹറാമാണ് മോളെ, കടുത്ത ഹറാമാണ് മോളെ, കടുത്ത ഹറാമാണ് മോളെ. ഭർത്താവിന്റെ ക്ഷണം സ്വീകരിക്കാത്ത പെണ്ണേ അവൾ നരകത്തില്ല, അതാപിന്റെ കുണ്ടിലേക്ക് വീഴുന്ന പെണ്ണാണ്. നരകത്തിന്റെ തീനാളങ്ങളെ, നരകത്തിന്റെ ഭയാനകമായ തീനാളങ്ങൾ അവളെ ചുറ്റി വലയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ടാണല്ലോ ഇസ്രാഈൽ മീറാജിന്റെ അത്ഭുത യാത്ര ഒരു പ്രവാചകന്മാർക്കും അല്ലാഹു നൽകാത്ത അത്ഭുത യാത്രയല്ലേ? ഏഴാകാശങ്ങളെ കടന്നുപോയി, ലോകത്തിലെ എല്ലാ സൗന്ദര്യങ്ങളും അല്ലാഹു കാണിച്ചു കൊടുത്ത നേതാവാണ് നമ്മുടെ മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. അല്ലാഹുവിന്റെ പ്രവാചകരെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇസ്റാ മീറാജിന്റെ യാത്ര നടത്തിയ സമയത്ത് അല്ലാഹുവിന്റെ ഹബീബ് പറയാണ്, പരലോകത്ത് പരാജയപ്പെട്ടു പോയ ഒരു പെണ്ണിനെ ഞാൻ കണ്ടുപോയ സ്വഹാബാ. അറിവിന്ദിലാമ കേൾക്കുന്ന പെങ്ങളെ, അറിവിന്ദിലാമ കാണുന്ന പെണ്ണേ,
നിങ്ങൾ പരലോകത്തെ പരാജയപ്പെട്ട് പോവാതിരിക്കാൻ വേണ്ടിയായി ചരിത്രം നിങ്ങളെ മുമ്പിൽ പറയുന്നേ. ഹബീബ് പറയുകയാണ്, ചില സഹോദരിമാരെ, ചില ഭാര്യമാരെ, ചില പെണ്ണുങ്ങളെ മലക്കുകൾ കൊണ്ടുവരികയാണ്. നരകത്തിൽ നിന്ന് കൊണ്ടുവന്ന വലിയൊരു വല ആ പെണ്ണിന്റെ മേലെ പൊതിയുകയാണ്. കടലിൽ നിന്ന് മീൻ പിടിക്കുന്നത് കണ്ടിട്ടില്ലേ? പുഴയിൽ നിന്ന് മീൻ പിടിക്കുന്നത് കണ്ടിട്ടില്ലേ? കുളത്തിൽ നിന്ന് മീൻ പിടിക്കുന്നത് കണ്ടിട്ടില്ലേ? മീൻ പിടിക്കാൻ വേണ്ടി നമ്മൾ വല വീശി എറിഞ്ഞ ആ വലക്കകത്ത് മീൻ വന്നപ്പെടുമ്പോ ഒരിക്കലും ആ മീനിന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. വലക്കകത്ത് മീനിങ്ങനെ പിടയുന്നത് കണ്ടിട്ടില്ലേ പെണ്ണുമോളെ? വലക്കകത്ത് മീൻ പിടയുന്നത് കണ്ടിട്ടില്ലേ പെങ്ങളെ? ഇതുപോലെയാണ് പറയുകയാണ് ഇതുപോലെയാണ് സഹാബാ. ചില ആളുകളെ അള്ളാഹുവിന്റെ പരലോകത്തേക്ക് കൊണ്ടുവരുമ്പോ അവരുടെ ശരീരത്തിലെ നരകത്തിൽ നിന്ന് കൊണ്ടുവന്ന വലിയൊരു വല മലക്കുകൾ വീശിയിട്ടുള്ള സഹാബാ. ദുനിയാവിന്റെ കയ്യിൽ കൊള്ളാണ് കളിയാത്ത മോളെ, മരുഭൂമിയിൽ നിങ്ങൾ ഭർത്താവ് കഷ്ടപ്പെട്ട ജോലിയെടുക്കുമ്പോ അനുഭവിക്കുന്ന ചൂടിന്റെ ശക്തി ചോദിച്ചു നോക്ക് മോളെ. അടുത്തുള്ള ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അടുക്കളയിൽ ജോലി ചെയ്യുന്നവരല്ലേ നിങ്ങളെ? കൂടുതൽ സമയം അടുപ്പിനോട് മല്ലിടാണ് കഴിയോ മോളെ? കൂടുതൽ സമയം തീയിനോട് മല്ലിടാൻ നമുക്ക് കഴിയോ മോളെ? തീയിനോട് അടുക്കാൻ നമുക്ക് പേടിയാണ്, തീയിന്റെ സമീപത്തെ കടുക്കാൻ നമുക്ക് പേടിയാണ്. ഒരു വിളക്ക് പോലും നമ്മൾ ഊതിയല്ലേ കിടക്കുന്നത്? പറ്റുന്ന ചെറിയ മണ്ണെണ്ണ വിളക്കിനുള്ള മുമ്പിൽ പോയി കൈപിടിക്കാൻ ധൈര്യമുള്ള മോളെ. ഒരു സൂചി കുത്തുന്നത് പോലും വേദനിക്കുന്ന പെണ്ണെ, ഒരു മുള്ളി നടക്കുന്നത് പോലും വേദനിക്കുന്ന പെണ്ണെ, ഒരു കത്തി തട്ടിയാലിക്കാ അടുക്കളയിൽ നിന്ന് വിളിക്കുന്ന പ്രിയപ്പെട്ട പെണ്ണു മോളെ. അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, നരകത്തിൽ നിന്ന് കൊണ്ടുവന്ന വലയാണ്, നരകത്തിൽ നിന്ന് കൊണ്ടുവന്ന വലയാണ്. ആ വല ഒരു പെണ്ണിന്റെ ശരീരത്തിലേക്ക് എറിഞ്ഞ് മലക്കൂണ് വീത്തുകയാണ്. ആ വലക്കടത്തിരുന്ന പെണ്ണിങ്ങനെ നെന്തിരികൊള്ളുകയാണ്. രക്ഷപ്പെടാൻ കഴിയുന്നില്ലല്ലോ, രക്ഷപ്പെടാൻ കഴിയുന്നില്ലല്ലോ, രക്ഷപ്പെടാൻ കഴിയൂല പെണ്ണു മോളെ. വലക്കകത്ത് കുരുങ്ങിയ മീനെ രക്ഷപ്പെടാൻ കഴിയാതെ ആ വലക്കകത്ത് കുരുങ്ങിയ പെണ്ണിനെ അല്ലാഹു രക്ഷപ്പെടുത്തൂല. നരകത്തിന്റെ വലയാണ്, നരകത്തിന്റെ തീനാളങ്ങളെ കൊണ്ട് ചുറ്റിവരിച്ച വലയാണ്. ആ വലക്കകത്ത് ആ പെണ്ണിങ്ങനെ കുടുങ്ങി പിടയുന്നത് കണ്ടപ്പോ ആരാണ് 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 ജിബ്രീലേ? അതാപ് അനുഭവിക്കാൻ ആ പെണ്ണ് ചെയ്ത തെറ്റി എന്താണ് ജിബ്രീലേ? നരകത്തിൽ നിന്ന് കൊണ്ടുവന്ന വലക്കകത്തല്ലാഹു വലിയ അതാപ് കൊടുക്കാണ്. മീൻ പിടയുന്നത് പോലെ പിടയുന്ന പെണ്ണ്, ആ പെണ്ണിന് അങ്ങനെ വലിയ ശിക്ഷ ലഭിക്കാണ്. ആ പെണ്ണ് ചെയ്ത തെറ്റി എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം പറയുകയാണ്, അല്ലാഹുവേ നരകം കാകുന്ന മലക്കുണ്ടല്ലോ. നരകത്തിന്റെ കമാൻഡറായ മഹാനായ മാലിക് അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, നബിയേ ആ പെണ്ണ് ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്തവളാണ്, ആ പെണ്ണ് ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം കൊടുത്തവളാണ്, ആ പെണ്ണ് ഭർത്താവിന് നല്ലതുപോലെ നോക്കിയവളാണ്, ആ പെണ്ണ് ഭർത്താവിന്റെ വസ്ത്രം അലക്കിയവരാ, രോഗിയായി കിടക്കുന്ന ഭർത്താവിനെ വിട്ടൊഴിഞ്ഞു പോവാതെ പരിചരിച്ചവളാണ്, മക്കളെ പരിചരിച്ചവളാണ്, ഭർത്താവിന്റെ മാതാപിതാക്കളെ ഹദമത്ത് വെച്ച പെണ്ണാണ്, ഭർത്താവിന്റെ സമ്പത്തും സൗന്ദര്യവും കൊണ്ട് നടന്ന പെണ്ണാണ്. ഭർത്താവ് ആഗ്രഹിക്കുന്നതല്ല, ഭർത്താവ് ആഗ്രഹിച്ചതുപോലെ എല്ലാമെല്ലാം ചെയ്തവളാണ്. പക്ഷേ ആ പെണ്ണിനൊരു സ്വഭാവമുണ്ടാകുന്ന നബിയേ,
ആ ഭർത്താവ് അവളെ കിടപ്പറയിലേക്ക് ക്ഷണിച്ചു കഴിഞ്ഞാ അവളെ പോകാറില്ലാതിരുന്ന റസൂലെ, അവൾ ഉത്തരം കൊടുക്കാറില്ലാതിരുന്ന റസൂലെ, തങ്ങൾ പറയുകയാ ആ സ്വഭാവം കാരണമായിട്ടാണ് നബിയെ, ആ സ്വഭാവം കാരണമായിട്ടാണ് നരകത്തിൽ നിന്ന് കൊണ്ടുവന്ന ഭയാനകമായ വല, ആ വലക്കകത്ത് മീൻ തടയുന്നതുപോലെ ഈ പെണ്ണിന് അല്ലാഹു അദാബ് കൊടുത്തു പോയി നബിയെ.